നമ്മുടെ കർത്താവും ദൈവമായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം വചന സന്ദേശം ശ്രദ്ധിക്കുന്ന ഏവരെയും അറിയിക്കുന്നു. ലൂസിഫറിനെ കുറിച്ചുള്ള ഒരു പഠനം അഥവാ സാത്താനെ പറ്റിയുള്ളൊരു പഠനം. എങ്ങനെയാണ് സാത്താൻ്റെ ഉത്ഭവം, സാത്താൻ എങ്ങനെ ഉണ്ടായി, സാത്താൻ്റെ പ്രവർത്തനങ്ങൾ, സാത്താൻ്റെ അവസാനം, സാത്താൻ എങ്ങനെയാണ് ലൂസിഫർ എന്ന പേര് കിട്ടുന്നത്, ഈ വിധ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ആരാണ് സാത്താൻ? നമ്മൾ വചനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവസന്നിധിയിൽ നിന്നിരുന്ന ഒരു ശ്രേഷ്ഠതയേറിയ കെരൂബായിരുന്നു എന്നതാണ്. നമുക്ക് ഒരു വേദവാക്യം വായിക്കാം. യെശയ്യാ പ്രവചനം 14-ാം അധ്യായം. ശരിക്കും പറഞ്ഞാൽ ഈ യെശയ്യാ പ്രവചനം 14-ാം അധ്യായം വായിക്കാൻ പോകുന്ന ആ വാക്യത്തിലാണ് ലൂസിഫർ എന്ന പേര് കിടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ മാത്രമാണ് ലൂസിഫർ എന്ന് പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ യെശയ്യാ പ്രവചനം 14-ാം അധ്യായം അതിൻ്റെ 12 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ. അരുണോദയ പുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു, ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു. അരുണോദയ പുത്രനായ ശുക്ര, ഇതിന് എബ്രായ ഭാഷയിലേക്ക് വരുമ്പോൾ ഈ ഒരു പേരിന് കൊടുത്തിരിക്കുന്നത് ഹെയ്ലേൽ എന്ന പദമാണ്. ഹെയ്ലേൽ എന്ന പദം ഹലാൽ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പോൾ ഹെയ്ലേൽ എന്ന പദത്തിൽ ഹലാൽ എന്ന പദം തിളങ്ങുക, ഹെയ്ലേൽ എന്ന പദത്തിൽ അർത്ഥമാക്കുന്നത് പ്രകാശത്തെ വഹിക്കുന്നവൻ, ലൈക്ക് ബിയറർ. ഇവിടെ നമ്മൾ കണ്ടതുപോലെ അരുണോദയ പുത്രൻ. അപ്പോൾ അരുണോദയ പുത്രൻ എന്നതിന് എബ്രായ ഭാഷയിൽ ഹെയ്ലേൽ എന്ന് പറയുന്നു. ഹെയ്ലേൽ എന്ന പദം ഹലാൽ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഇത് ലാറ്റിൻ വൾഗേറ്റിലേക്ക് വരുമ്പോൾ, ഇവിടെ എബ്രായ ബൈബിളിൻ്റെ ലാറ്റിൻ ലത്തീൻ പരിഭാഷയിലേക്ക് വരുമ്പോൾ ഇതിന് ലക്സ് ഫെർ എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്. ലക്സ് എന്ന് വെച്ചാൽ ലൈറ്റ്, ഫെർ എന്ന് വെച്ചാൽ ബിയറർ, ലൈറ്റ് ബിയറർ, പ്രകാശം വഹിക്കുന്നവൻ, അല്ലെങ്കിൽ ഉദയ നക്ഷത്രം എന്ന രീതിയിൽ കൊടുത്തിരിക്കുക. ഈ ലക്സ് ഫെർ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ലൂസിഫർ എന്ന പേരായിട്ട് മാറി. അപ്പോൾ ഈ രീതിയിലാണ് സാത്താന് നമ്മൾ ലൂസിഫർ എന്ന പേര് കൊടുക്കുന്നത്. ഇത് ബൈബിൾ പണ്ഡിതന്മാർ പൊതുവായി അംഗീകരിച്ചിരിക്കുന്ന ഒരു വസ്തുതയാണ്. എബ്രായ ഭാഷയിൽ ഹെയ്ലേൽ, ഹെയ്ലേൽ എന്ന പേര് ഹലാൽ എന്ന പദത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം, പേരിൻ്റെ കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ വിഷയം, ആരാണ് സാത്താൻ? സാത്താൻ എന്ന് പറയുന്നത് ദൈവസിനിൽ നിന്നിരുന്ന ശ്രേഷ്ഠതയേറിയ ഒരു കെരൂബായിരുന്നു. ബൈബിൾ എന്താണ് അതിൻ്റെ തെളിവെന്ന് ചോദിച്ചാൽ, ഞാൻ ഇപ്പോൾ വായിച്ച വാക്യം. ഞാൻ അതിനു മുമ്പ് ചെറിയൊരു കാര്യം ഒന്ന് സൂചിപ്പിക്കട്ടെ. നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വലുതായിട്ട് പ്രതിപാദിച്ചിട്ടില്ല. ഈ സാധാരണ ഈ നിരീശ്വരവാദികളും ഇസ്ലാം സഹോദരങ്ങളൊക്കെ ഒരു കഥാപുസ്തകം വായിക്കുന്ന ലാഘവത്തോടെ ബൈബിൾ വായിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ കണ്ണിൽപ്പെടുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ, അവർ ബൈബിളിനെ അന്വേഷിക്കുന്നത് ഒരു കഥാപുസ്തകം വായിക്കുന്ന താല്പര്യത്തിലാണ്. 1-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം 2-ാം അധ്യായത്തിൽ തുടർന്നു പോകുന്നു. പിന്നീട് അതിനെപ്പറ്റി യാതൊരു പരാമർശവും കാണത്തില്ല എന്ന ധാരണയിൽ വായിക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. പക്ഷേ ബൈബിളിൻ്റെ ഒരു ഘടന അങ്ങനെയല്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൃഷ്ടിപ്പനെപ്പറ്റി പറയുന്നു എന്നതുകൊണ്ട് അതിനു മുമ്പ് ദൈവം ഒന്നും ചെയ്തില്ല എന്നർത്ഥമില്ല. അതിനു മുമ്പ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നാം അറിയണമെങ്കിൽ നാം പ്രവചന പുസ്തകങ്ങളിലേക്ക് വരണം. പ്രവചന പുസ്തകങ്ങളിൽ ദൈവം ഓരോ രാജ്യത്തോടും ഓരോ വ്യക്തികളോടും പ്രവാചകന്മാരിൽ കൂടി അവരോട് സംസാരിക്കുമ്പോൾ ദൈവം ബുദ്ധി ഉപദേശത്തിനായിട്ട് പണ്ട് നടന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആ സാദൃശ്യപ്പെടുത്തി അപ്പോൾ ദൈവത്തിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന അറിവാണ്, ഏതൊക്കെ മനുഷ്യൻ എഴുതിയ അറിവല്ല, ദൈവത്തിൽ നിന്ന് നേരിട്ട് പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന അറിവാണ്. അപ്പോൾ ദൈവം നേരിട്ട് പറയുന്ന കാര്യങ്ങളിൽ പണ്ട് നടന്ന കാര്യങ്ങൾ അത് പ്രവാചകന്മാർക്ക് പോലും അറിയത്തില്ല എന്നാണ് മനസ്സിലാക്കാൻ, ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബുദ്ധി ഉപദേശിക്കുന്ന അനേക പ്രവചന ഭാഗങ്ങളുണ്ട്. ഈ പ്രവചന ഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് ഉൽപ്പത്തി
പുസ്തകത്തിൽ പറയുന്ന ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിന് മുമ്പ് ഒരു ലോകം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. ആ ലോകത്തിൻ്റെ അധിപനായിരുന്നു ഈ ലൂസിഫർ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ബൈബിളിലെ ചില തെളിവുകൾ, ചില വാക്യങ്ങൾ നോക്കുമ്പോൾ ആ രീതിയിലൊരു അനുമാനത്തിലേക്ക് വരാൻ സാധിക്കും. ആ ലോകം, ആ അന്നത്തെ ആ ഭൂമി ഈ ലൂസിഫറിൻ്റെ കീഴിലായിരുന്നു. നമുക്ക് വായിക്കാം ഇശയപ്രവചനം 14:12-13 വാക്യം. അരുണോദയ പുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു, ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു. ശ്രദ്ധിക്കണം, വെട്ടേറ്റ് നിലത്ത്, ഭൂമിയിൽ, പൊടിയിൽ വീണ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇത് ആദാമിന് ശേഷം നടന്ന കാര്യമല്ല, ആദാമിന് മുമ്പ് നടന്ന കാര്യമാണ്. താഴോട്ട് വായിക്കാം, തെളിവ് താഴോട്ട് വായിക്കാം. ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും, ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇത് തീർച്ചയായും ഒരു മനുഷ്യനെ പറ്റിയല്ല എന്ന് വ്യക്തമാണ്. ആദാമിന് ശേഷം നടന്ന ഒരു സംഭവമല്ല എന്ന് നമുക്കറിയാം. ഇതപ്പം ആദാമിന് മുമ്പ് നടന്ന സംഭവമാണ്. ഇത് പറയുന്നത് ലൂസിഫറിനെ പറ്റിയാണ്, സാത്താനെ പറ്റിയാണ്. ആദ്യത്തെ പാപം എന്താണെന്ന് ചോദിച്ചാൽ അഹങ്കാരമാണ്. നിസ്സരണക്കേടല്ല, അഹങ്കാരം. ഇവൻ്റെ ഉള്ളിൽ അഹങ്കാരം കയറി, ഞാൻ ദൈവത്തോട് സമനാകും. ഇവിടെ പറഞ്ഞ ശ്രദ്ധിക്കണം, ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സ്ഥാനമാണ് ഇവൻ മോഹിച്ചത്. അതുകൊണ്ട് ഇവൻ എന്ത് പറ്റിയെന്നറിയാമോ, ഇവനെ വെട്ടി നിലത്തിട്ടു. നിലത്ത് എന്ന് പറയുമ്പോൾ ഭൂമിയിൽ. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താ, ആദാമിന് മുമ്പ് ഒരു ഭൂമി, ഒരു ലോകം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അവിടെ പറയുക, ഇതിൻ്റെ അവസാനം ഇങ്ങനെ പറയുവാണ്, എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും. ഇത് ഫ്യൂച്ചർ ടെൻസ് പറഞ്ഞിരിക്കുവാണ്, ഇതുവരെ സംഭവിച്ചിട്ടില്ല. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും. ഇതാണ് നമ്മുടെ ഈ ഇന്നത്തെ എൻ്റെ സന്ദേശത്തിൻ്റെ കൺക്ലൂഷൻ. സാത്താൻ്റെ അവസാനം എങ്ങനെ, നിന്നെ കാണുന്നവർ നിന്നെ ഉറ്റുനോക്കി ഭൂമിയെ നടുക്കുകയും രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമിയാക്കുകയും അതിലെ പട്ടണങ്ങളെ ഇടിച്ചു കളയുകയും തൻ്റെ ഭക്തന്മാരെ വീട്ടിലേക്ക് അഴിച്ചു വിടാതിരിക്കുകയും ചെയ്തവൻ ഇവനല്ലയോ എന്ന് നിരൂപിക്കും. മനസ്സിലാവുന്നോ, ഇത് ഇനി നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പം സാത്താൻ ഭൂമി ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അത് ഇതൊക്കെ നമ്മൾ ആദാം തൊട്ട് യേശുക്രിസ്തു വരെയുള്ള ഒരു ചരിത്രം നോക്കി ഇങ്ങനെ സംഭവങ്ങൾ സാത്താൻ ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ അതിന് മുമ്പാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് വേറെ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് യെഹെസ്കേൽ പ്രവചനം 28-ാം അധ്യായത്തിലേക്ക് വരാം. അവിടെ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വ്യക്തത കാണാൻ സാധിക്കും. യെഹെസ്കേൽ പ്രവചനം 28-ാം അധ്യായം. യെഹെസ്കേൽ പ്രവചനം 28-ാം അധ്യായത്തിൽ സാത്താൻ ഭൂമിയിൽ എവിടെയായിരുന്നു എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇപ്പം ചിലതൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, 6 ദിവസം കൊണ്ടല്ലേ ഭൂമി സൃഷ്ടിച്ചത്, അതിന് മുമ്പ് ഭൂമി ഉണ്ട് എന്ന് പറയുന്നത് വചനവിരുദ്ധമല്ലേ എന്ന് ചിലതൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അത് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നിങ്ങൾ വചനം നേരെ ചൊവ്വ വായിക്കാത്തതുകൊണ്ടാണ് പ്രശ്നം. 1-ാം ദിവസമാണ് ഭൂമിയെ സൃഷ്ടിച്ചതെന്ന് ബൈബിൾ പറയുന്നില്ല, ചിലർ അങ്ങനെ അനുമാനിച്ച് പ്രസംഗിക്കുന്നതാണ്. എന്താ ബൈബിൾ എഴുതിയിരിക്കുന്നത്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഈ ആദിയിൽ 1-ാം ദിവസമാക്കി ചിലർ പ്രസംഗിച്ചതാണ് ഒത്തിരി പ്രശ്നങ്ങൾക്ക് കാരണമായത്. അതുകൊണ്ടാണ് പൊതുവെ പല നിരീശ്വരവാദികൾ പരിഹസിക്കുന്നത്, ബൈബിൾ വെറും 6,000 വർഷത്തെ പഴക്കം മാത്രമേ ഭൂമിക്ക് പറയുന്നുള്ളൂ, ശാസ്ത്ര ലോകം ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പഴക്കം പറയുന്നു, അതുകൊണ്ട് ബൈബിൾ വിശ്വാസയോഗ്യമല്ല എന്ന് ചില നിരീശ്വരവാദികളൊക്കെ പരിഹസിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. എന്നാൽ എന്താണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്? ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു, 1-ാം ദിവസം സൃഷ്ടിച്ചു എന്നല്ല. ഈ ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു, ഈ ഭൂമി പിന്നീട് പാഴും ശൂന്യവുമായി തീർന്നു. ഇത് 1-ാം അധ്യായത്തിൽ പറയുന്നില്ല, ശരി തന്നെയാണ്. പക്ഷേ അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പ്രപഞ്ചന്റെ ഭാവങ്ങളിലേക്ക് വരണം. അവിടെയാണ് ആ ഭൂമിയിലെ കാര്യം ദൈവം ഒരു സാദൃശ്യം പോലെ പറഞ്ഞിട്ട് ബുദ്ധി ഉപദേശിക്കുന്നത്. അപ്പം അത് വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുവെന്ന്. ഇനി നമുക്ക് വായിക്കാം യെഹെസ്കേൽ പ്രവചനം 28-ാം അധ്യായം. അവിടെ സോർ പ്രഭുവിനെക്കുറിച്ച്, രാജാവിനെക്കുറിച്ച്, പ്രഭുവിനെക്കുറിച്ച് പറയുന്നൊരു ഭാഗമാണ്. അതിൻ്റെ 11-ാം തൊട്ട് വായിക്കുന്നൊരു താഴോട്ട്.
നീ സോർ രാജാവിനെ കുറിച്ച് ഒരു വിലാപം തുടങ്ങി അവനോട് പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോർ രാജാവിനോടെന്ന് പറഞ്ഞിട്ട് ലൂസിഫറിനോട് സാദൃശ്യപ്പെടുത്തുവാണ്. കാരണം ലൂസിഫറിനെ പോലെ സോർ രാജാവ് പ്രവർത്തിക്കുന്നു, അഹങ്കരിക്കുന്നു. ആ അഹങ്കാരം കാണിക്കാനായിട്ട് സാദൃശ്യപ്പെടുത്തുക. ശ്രദ്ധിച്ച് കേൾക്കണം. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ മാതൃക മുദ്രയാകുന്നു, നീ ജ്ഞാന സമ്പൂർണനും സൗന്ദര്യ സമ്പൂർണനും തന്നെ. ഇത് സോർ രാജാവിനെ കുറിച്ചല്ല പറയുന്നത്, ലൂസിഫറിനെ പറ്റിയാണ്. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിൽ ആയിരുന്നു. താമരമണി, പീതരത്നം, വജ്രം, പുഷ്പരാഗം, ഗോമേതകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു. നിന്നെ തീർത്ത നാളിൽ നിന്നിലുള്ള തടങ്ങളുടെയും കൂടുകളുടെയും പണി പൊന്നുകൊണ്ടുള്ളതായിരുന്നു. നീ ചിറക് വിടർത്ത് മറയ്ക്കുന്ന കെരൂപായിരുന്നു, കെരൂപ ആകുന്നു. പാരപ്പറ്റി ഇവിടെ പറയുന്നേ ഒരു ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂപിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. സോർ രാജാവിനോട് പറഞ്ഞിട്ട് എന്ന് ഈ ഭാഗം പറയുമ്പോൾ സാദൃശ്യപ്പെടുത്തി പറയുകയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന്. അപ്പം ആരായി ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂപ്? അവൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു കേട്ടോ. ജ്ഞാനസമ്പൂർണൻ, സൗന്ദര്യ സമ്പൂർണൻ. അവൻ എവിടെയായിരുന്നു? ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു. ഏതേതൻ തോട്ടം? ആദാമിൻ്റെ ഏതൻ തോട്ടമല്ല. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് ആദാമിൻ്റെ ഏതൻ തോട്ടം വരുന്ന ഭാഗത്ത് നിന്ന് വായിച്ചു നോക്കണം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവം ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. അവിടെയാണ് മനുഷ്യനെ പാർപ്പിച്ചത്. അപ്പോൾ ഏദൻ എന്ന സ്ഥലമുണ്ട്. ഇത് ദൈവം ആദാമിനെ സൃഷ്ടിച്ചപ്പോഴും ഉണ്ട്, അതിന് മുമ്പിലും ഉണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് ആദാമിന് മുമ്പുള്ള ലോകത്തുള്ള ഏദനിലെ പറ്റിയാണ്, ആദാമിന് മുമ്പുള്ള ഭൂമിയിലുള്ള ഏദനിലെ പറ്റിയാണ്. അതായത് നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിൽ ആയിരുന്നു. പിന്നെ അവനെ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ, ആ കല്ലുകളുടെ പേരുകളൊക്കെ വ്യക്തമായി ഇവിടെ പറയുന്നുണ്ട്. നിന്നെ തീർത്ത നാളിൽ എന്നുവെച്ചാൽ ഈ കെരൂബിനെ ദൈവം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ കെരൂബ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഈ സാത്താൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം അവനെ സാത്താനായിട്ടല്ല സൃഷ്ടിച്ചത്, അവൻ സാത്താനായിട്ട് മാറുകയായിരുന്നു. ഇതാണ് മനസ്സിലാക്കേണ്ടത്. നിന്നെ തീർത്ത നാളിൽ നീ നിന്നിലുള്ള തടങ്ങളുടെയും കൂടുകളുടെയും പണി പൊന്നുകൊണ്ടുള്ളതായിരുന്നു. നീ ചിറക് വിടർത്ത് മറയ്ക്കുന്ന കെരൂപാകുന്നു. ഞാൻ നിന്നെ വിശുദ്ധ ദേവ പർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. ഇതെല്ലാം പാസ്റ്റാണ്. അപ്പം ഇപ്പോൾ ഇതൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു ചെയ്തിരുന്നു എന്ന് പറയുക, ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇതൊന്നും ഈ കെരുവിനെ അവകാശപ്പെടാനില്ല. ഇരുത്തിയിരുന്നു. നീ അഗ്നിമയ രഥങ്ങളുടെ മധ്യെ സഞ്ചരിച്ചു പോകുന്നു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിങ്കൽ നീതികേട് കണ്ടതുവരെ നീ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. അപ്പോൾ സൃഷ്ടിച്ചത് ഒരു കെരൂപായിട്ടാണ്. നീതികേട് കണ്ടതുവരെ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. അപ്പോൾ ഈ കെരൂപ് പിന്നീട് സാത്താനായിട്ട് ദൈവത്തിനെതിരായിട്ട് മാറി സാത്താനായിട്ട് മാറുകയായിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്താ ഇവൻ്റെ പാപം എന്നറിയാമോ? നിൻ്റെ വ്യാപാരത്തിൻ്റെ പെരുപ്പം നിമിത്തം നിൻ്റെ അന്തർഭാഗം സാഹസം കൊണ്ട് നിറഞ്ഞ് നീ പാപം ചെയ്തു. അതുകൊണ്ട് ഞാൻ നിന്നെ അശ്വൻ നെണ്ണി ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. മറയ്ക്കുന്ന കെരൂപേ, ഞാൻ നിന്നെ അഗ്നിമയ രഥങ്ങളുടെ മധ്യ നിന്ന് മുടിച്ചു കളഞ്ഞു. ശ്രദ്ധിക്കണം, ഇതും നമ്മൾ നേരത്തെ വായിച്ച യെശയ്യാ പ്രവചനം 14 അധ്യായത്തിലെ ഭാഗങ്ങൾ ചേർത്ത് പഠിക്കുമ്പോൾ ഈ കെരൂപ് ഏദൻ തോട്ടത്തിലായിരുന്നുവെന്നും വിശുദ്ധ ദേവപർവ്വതത്തിൽ ഇരുത്തിയിരുന്നുവെന്നും അഗ്നിമയ രഥങ്ങളുടെ മധ്യെ സഞ്ചരിച്ച് പോകുന്നു. അപ്പം അവൻ ആ രീതിയിൽ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി 14 അധ്യായത്തിൽ എന്താ പറയുന്നത്? ഈ കെരൂപ് അവനായിരുന്ന സാഹചര്യത്തിൽ നിലനിൽക്കാതെ ദൈവത്തോട് മത്സരിച്ചു, അത്യുന്നതനോട് സമനാകാൻ ശ്രമിച്ചു. അതാ നിങ്ങൾ നീതികേട് കണ്ടതുവരെ എൻ്റെ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. പക്ഷേ സൃഷ്ടിച്ച നാൾ തൊട്ട് നിഷ്കളങ്കനായിരുന്നു. എന്നാൽ ഒരു പോയിന്റ് ഒരു സമയം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇവനിൽ നീതികേട് കണ്ടു. ഇവൻ്റെ ഉള്ള സാഹസം കൊണ്ട് നിറഞ്ഞു, അഹങ്കാരം കൊണ്ട് നിറഞ്ഞു. ഇനി എന്താണ് ഇവൻ്റെ അഹങ്കാരം? ഇത് നമ്മൾ അറിയണമെങ്കിൽ സമാഗമന കൂടാരത്തിലേക്ക് വരണം. സമാഗമന കൂടാരത്തിൽ ഒരു അതിവിശുദ്ധ സ്ഥലമുണ്ട്. അതിവിശുദ്ധ സ്ഥലത്ത് നിയമപ്പെട്ടകം, നിയമപ്പെട്ടകത്തിൻ്റെ മുകളിൽ രണ്ട് കെരൂപ് ചിറക് വിടർത്തി മറച്ചു നിൽക്കും. ഈ ചിറക് വിടർത്തി മറച്ചു നിൽക്കുന്ന ചിറകുകളുടെ മധ്യത്തിലോട്ട് ദൈവത്തിൻ്റെ തേജസ്
കണ്ണുകൊണ്ട് കാണത്തക്ക രീതിയിൽ ഇറങ്ങി വരും. ഇവിടെ പറഞ്ഞ് ശ്രദ്ധിക്കണം, നീ മറയ്ക്കുന്ന കെരൂപായിരുന്നു. എന്താ ഈ മറയ്ക്കുന്ന കെരൂപ്? ഈ മറയ്ക്കുന്ന കെരൂപ് എന്നത് നമുക്ക് സമാഗമന കൂടാരത്തിലാണ് കാണാൻ സാധിക്കുന്നത്. കെരൂപുകൾ പലതരത്തിലുണ്ട്, പക്ഷേ മറയ്ക്കുന്ന കെരൂപ് എന്നത് സമാഗമന കൂടാരത്തിലാണ് കാണാൻ സാധിക്കുന്നത്. ഈ സമാഗമന കൂടാരം എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ ഉണ്ടായിരുന്നതിൻ്റെ ഒരു മാതൃക മാത്രമാണ് മോശ ഭൂമിയിൽ ഉണ്ടാക്കിയത്, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം. അപ്പോൾ സ്വർഗത്തിൽ ഉണ്ടായിരുന്നതിൻ്റെ ഒരു മാതൃക ഭൂമിയിൽ ഉണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു മാതൃക. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവ തേജസ് മറച്ച് നിന്നിരുന്ന ഒരു കെരൂപായിരുന്നു ഈ ലൂസിഫർ എന്ന് ഈ പഠനങ്ങൾ ഈ വാക്യങ്ങൾ ചേർത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഉള്ളിൽ അഹങ്കാരം കയറി, ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ എനിക്കിരിക്കണം, ദൈവത്തിന് ലഭിക്കുന്ന ആരാധന എനിക്ക് ലഭിക്കണം എന്ന അഹങ്കാരം കയറി ഇവൻ അന്ന് ഭൂമിയിലുണ്ടായിരുന്ന ജീവജാലങ്ങളെ, സ്വർഗത്തിലെ ദൂതന്മാരിൽ മൂന്നിലൊന്നിനെയും ഇവൻ വശീകരിച്ചു. മൂന്നിലൊന്നിനെ വശീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഭാഗങ്ങളോട് ചേർത്ത് ചിന്തിക്കുമ്പോഴാണ്. അപ്പോൾ മൂന്നിലൊന്ന്, വലിയൊരു കൂട്ടം ദൂതന്മാരെ ഇവൻ വശീകരിച്ചു. അതുകൊണ്ടാണ് സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേന എന്നൊക്കെ പറയുന്നത്. ഒരു വ്യക്തിയല്ല, വലിയൊരു കൂട്ടം ദൂതന്മാർ തന്നെ ഇവൻ്റെ കൂടെയുണ്ട്. അങ്ങനെ വശീകരിച്ച് ഇവൻ ദൈവത്തോട് മത്സരിച്ചു. പക്ഷെ ദൈവം ഇവനെ വെട്ടി നിലത്തിട്ടു. നിലത്തിട്ടപ്പോൾ അന്ന് ഭൂമിയിലുണ്ടായിരുന്ന ജീവജാലങ്ങൾ ആ വീഴ്ചയിൽ, ഇവൻ്റെ വീഴ്ചയിൽ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതായി. ഭൂമി പാഴും ശൂന്യവുമായ അവസ്ഥയിലേക്കിട്ട് മാറി. ഇങ്ങനെ എത്ര ലക്ഷക്കണക്കിന് വർഷങ്ങൾ കിടന്നുവെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ പിന്നെ കാണുന്നത് ഉൽപ്പത്തി 1:2 ഈ പാഴും ശൂന്യവുമായി കിടന്ന ഭൂമിയെ ദൈവം പിന്നീട് 6 ദിവസം കൊണ്ട് പുനർക്രമീകരിക്കുക. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഇതിൻ്റെ ഒത്തിരി തെളിവുകൾ, ആദാമൻ മുമ്പൊരു ഭൂമി ഒരു ലോകമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകളും ബൈബിൾ തെളിവുകളും ചേർത്ത് മറ്റ് 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഭൂമിക്ക് 6000 വർഷം പഴക്കമേ ഉള്ളോ എന്നൊക്കെ ചോദിച്ച് 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിഷയത്തിലോട്ട് ഇപ്പോൾ കയറുന്നില്ല, ആഴമായിട്ട് കയറുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സാത്താൻ്റെ അധീനതയിൽ ആയിരുന്ന, അല്ലെങ്കിൽ ലൂസിഫറിൻ്റെ കീഴിലായിരുന്ന ഈ ഭൂമി അവൻ്റെ കൈവിട്ട് പോവുകയാണ് ഉണ്ടായത്. അവനത് നഷ്ടപ്പെട്ടു പോവുകയാണ്. അവിടെ പറയുന്നു, നിന്നെ വിശുദ്ധ ദൈവപർവ്വത്തിൽ ഇരുത്തിയിരുന്നു, നീ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂപായിരുന്നു, നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു. ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ആശയം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ കെരൂപ് ദൈവത്തോട് മത്സരിച്ച നിമിത്തം ഇവൻ ഭൂമിയിലേക്ക് വെട്ടി വീഴപ്പെട്ടു. അതുകൊണ്ട് അന്ന് ഭൂമിയിലുണ്ടായിരുന്ന ജീവജാലങ്ങൾ ഭൂമിയിൽ ഇല്ലാതായി. അതിൻ്റെ ചെറിയൊരു തെളിവ് ഞാൻ പറയാം. നമുക്ക് ശാസ്ത്രം കേൾക്കുന്ന ആളുകൾക്ക് അത്ര അറിയത്തില്ലെങ്കിൽ പോലും നമ്മളെല്ലാവരും പെട്രോൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. പെട്രോൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? അതൊരു ഫോസിൽ ഫ്യൂവലാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ സമുദ്രത്തിൻ്റെ അടിയിൽ കിടന്ന വൃക്ഷങ്ങൾ, മൃഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇവയെല്ലാം കൂടെ ചേർന്നാണ് ഫോസിലായിട്ട് മാറിയിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോൾ, നാച്ചുറൽ ഗ്യാസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ആദാമിന് മുമ്പ് ഒരു ലോകം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ആ ലോകം പാഴും ശൂന്യവുമായി തീർന്നു, വെള്ളത്താൽ മൂടപ്പെട്ട് കിടന്നിരുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1:1 കൊട്ടു വരും ദൈവം പറഞ്ഞ കാര്യം എന്താ? വെള്ളം മാറി ഉണങ്ങിയ നിലം കാണുവാൻ ദൈവം കൽപ്പിക്കുന്നത് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വെള്ളം ഒരു ഭാഗത്തേക്ക് മാറി ഉണങ്ങിയ നിലം കണ്ടു. അതുകൊണ്ടാണ് നമുക്ക് സമുദ്രത്തിൻ്റെ അടിയിൽ നിന്ന് ഫോസിൽ ഫ്യൂവൽ അതിന് ആവശ്യമായ കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലത്തൊക്കെ ഭൂമിയിൽ ഉണ്ടായിരുന്നതാണ്, അത് പിന്നെ വെള്ളത്താൽ മൂടപ്പെട്ടു. അങ്ങനെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ദൈവം വീണ്ടും ഭൂമി പുനഃക്രമീകരിക്കുന്നത്, 6 ദിവസം സൃഷ്ടിയിൽ. അപ്പം അന്നുണ്ടായിരുന്ന ഭൂമിയിലുണ്ടായിരുന്ന ദിനോസറുകളും അതുപോലെ മറ്റു പല ജീവികളും ഈ ഉണ്ടായ പ്രളയത്തിൽ ഇല്ലാതായി തീർന്നു. അന്ന് അങ്ങനെ ജീവികൾ ഉണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവും കൂടെ ബൈബിൾ പറയുന്നുണ്ട്. അത് ഇയ്യോബിൻ്റെ പുസ്തകത്തിലാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 2 പ്രത്യേകതരം ജീവികളെ പറ്റി പറയുന്നു, നദീഹയം, ലിവ്യാധാൻ അല്ലെങ്കിൽ മഹാനക്രം. അപ്പോൾ ഈ മഹാനക്രം മുതലയാണെന്നൊക്കെ അഭിപ്രായപ്പെടുന്ന ബൈബിൾ പണ്ഡിതരുണ്ട്. എന്നാൽ നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകം 40-41 അധ്യായങ്ങൾ വായിക്കുമ്പോൾ അവിടെ മഹാനക്രത്തിൻ്റെ വായിൽ നിന്ന് ജാല പോകുന്നു, മൂക്കിൽ നിന്ന് പുക വരുന്നുണ്ട്, അങ്ങനെയുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗങ്ങൾ ഒരു മുതലയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത് വളരെ മണ്ടത്തരമാണ്.
അങ്ങനെയുള്ള ജീവികൾ പണ്ടുണ്ടായിരുന്നു എന്ന് തന്നെ ബൈബിൾ പറയുന്നു. അത് ഇയ്യോബിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. നമ്മൾ ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്ര പറ്റി പഠിക്കുമ്പോൾ ദൈവം ലിവ്യാഥാൻ്റെ തലകളെ തകർത്ത് ഇസ്രായേൽ മക്കൾക്ക് കാടപക്ഷികളെ കൊടുക്കുന്ന കാര്യം നമുക്ക് സങ്കീർത്തനങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കും. ഇതുവരെ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ലൂസിഫറിൻ്റെ അവസാനം? ലൂസിഫർ എന്തിനാണ് ഹവയെ ചതിച്ചത്? എന്തുകൊണ്ടാണ് ലൂസിഫർ മനുഷ്യരോട് വിരോധം? ഈ വിരോധം എന്തിനാണ് മനസ്സിലാക്കണമെങ്കിൽ ലൂസിഫറിൻ്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കണം. ലൂസിഫർ യേശുക്രിസ്തുവിനോട് പറഞ്ഞ കാര്യം, ഈ കാണുന്ന ലോകം മുഴുവൻ കാണിച്ചിട്ട് യേശുക്രിസ്തുവിനോട് പറഞ്ഞ കാര്യം എന്താ? ഇതൊക്കെ എൻ്റേതാണ്, വീണ് എന്നെ നമസ്കരിച്ചാൽ ഇത് തരാമെന്നാണ് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ലൂസിഫറിനെ കൊടുത്തിരുന്ന ഭൂമിയിൽ നിന്ന് അതിനെ മാറ്റിയിട്ടാണ് ദൈവം മനുഷ്യനെ അവിടെ ആക്കിയത്, മനുഷ്യനെ അതിൻ്റെ അധികാരിയാക്കിയത്. എന്നാൽ ഇവൻ എന്ത് ചെയ്തു? ഹവ്വയെ ഉപായത്താൽ ചതിച്ച് പാപത്തിൽ വീഴ്ത്തി, അങ്ങനെ വീണ്ടും ഇവൻ്റെ അധീനതയിൽ കൊണ്ടുവന്നു. ശ്രദ്ധിക്കണം, ബൈബിൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. ഭൂമിയല്ല, ഭൂമി എന്നല്ല പറഞ്ഞേക്കുന്നത്, ലോകം, കോസ്മോസ്, ആ ഒരു വ്യവസ്ഥയാണ് ദുഷ്ടൻ്റെ അധീനതയിലായത്. എങ്ങനെയായത്? പാപത്തിൽ വീഴ്ത്തിക്കളഞ്ഞു. അതുകൊണ്ട് അവൻ ഇപ്പോഴും അവകാശം പറഞ്ഞ് നിൽക്കുവാണ്, ഇതൊക്കെ എൻ്റേതാണ്. ഇതിൻ്റെ അവസാനം എപ്പോഴാണ്? കർത്താവിൻ്റെ മടങ്ങി വരവോടുകൂടി ഇതിൻ്റെ അവസാനം സംഭവിക്കത്തുള്ളൂ. ചുരുക്കമായിട്ട് പറയാം, വെളിപ്പാട് പുസ്തക സംഭവങ്ങളാണ്, ചുരുക്കമായിട്ട് ഞാൻ പറയാം. യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിന് മുമ്പായിട്ട് ഒരു ലോക അധിപതി ഈ ലോകത്തെ ഭരിക്കുകയും ലോകത്തിലെ പ്രധാന രാജ്യങ്ങൾ അവന് തൻ്റെ അധികാരം കീഴ്പ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. ഒരു ലോക നേതാവ് വരും. ആ ലോക നേതാവിനെ ബൈബിൾ വിളിക്കുന്നത് എതിർ ക്രിസ്തു എന്ന പേരിലാണ്. അവനെ തിരിച്ചറിയാൻ ബൈബിൾ നമുക്ക് തന്നിരിക്കുന്ന നമ്പറാണ് 666 എന്ന മുദ്ര. ഈ ലോക നേതാവ് ഈ ലോകത്തെ ഭരിക്കുമ്പോൾ സ്വർഗത്തിൽ സാത്താൻ പിന്നെയും തൻ്റെ ദൂതന്മാരുമായിട്ട് ചേർന്ന്, മൂന്നിലൊന്ന് ദൂതന്മാരുമായിട്ട് ചേർന്ന് മീഖായേലിനോടും അവൻ്റെ ദൂതന്മാരോടും യുദ്ധം ചെയ്യും. ഇത് പറയുന്നത് വെളിപ്പാട് 12 അധ്യായത്തിലാണ്. ആ യുദ്ധത്തിൽ സാത്താൻ തോൽപ്പിക്കപ്പെട്ട് ഭൂമിയിലേക്ക് വീഴും. തനിക്ക് അല്പകാലമേ ഉള്ളൂ, എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ 42 അല്ലെങ്കിൽ 3.5 അല്ലെങ്കിൽ 1260 അല്പകാലമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സാത്താൻ തൻ്റെ അധികാരവും ശക്തിയും ഈ എതിർ ക്രിസ്തുവിന് കൊടുക്കും. എതിർ ക്രിസ്തു ഒരു മനുഷ്യനാണ്. എതിർ ക്രിസ്തുവിന് ഈ അധികാരവും ശക്തിയും കിട്ടിക്കഴിയുമ്പോൾ അവൻ 666 എന്ന മുദ്ര ഭൂമി കൊണ്ടുവരികയും ആ മുദ്ര ഉള്ളവർക്ക് മാത്രമേ വാങ്ങാനും വിൽക്കാനും അധികാരമുള്ളൂ എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യും. അവൻ എല്ലാ ദേവന്മാരെക്കാളും മീതെ തന്നെത്താൻ വലിയവനാക്കി ഒരു ദൈവത്തോട് തുല്യനാകുന്ന അഹങ്കാരം അവൻ കാണിക്കും. ലൂസിഫർ കാണിച്ചതുപോലെ, കാരണം അവൻ്റെ ഉള്ളിൽ ഇപ്പോൾ ലൂസിഫർ കയറിയിരിക്കുവാണ്. അതുകൊണ്ട് അവൻ അങ്ങനെ കാണിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ദാനിയേൽ 11 വാക്യങ്ങൾ വായിക്കുന്നില്ല, ചുരുക്കമായിട്ട് പറയുക. വെളിപ്പാട് 13 നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ അവസാനം അങ്ങനെയാണ്. ഇതിൻ്റെ അവസാനം ഇവൻ ഇസ്രായേലിനോട് എതിർക്കുകയും ഇസ്രായേൽ മരുഭൂമിയിലേക്ക് ഓടിപ്പോവുകയും ചെയ്യും. യേശുക്രിസ്തുവും സഭയും സകല വിശുദ്ധന്മാരും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഒലിവു മലയിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ എതിർക്രിസ്തു ഭരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ സഭ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അത് മറ്റൊരു കാര്യമാണ്, ഞാനത് പറഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് മാത്രം. സഭയും പഴയ നിയമ വിശുദ്ധന്മാരും പുതിയ നിയമ വിശുദ്ധന്മാരും യേശുക്രിസ്തുവും ഒലിവുമലയിലേക്ക് ഇറങ്ങി വരികയും ഒലിവുമല രണ്ടായി പിളർന്നു മാറുകയും ചെയ്യും. അവിടെ ഉണ്ടാകുന്ന താഴ്വരയിലേക്ക് ഇസ്രായേൽ മക്കൾ ഓടിപ്പോകുമെന്ന് സക്രിയാവ് 14 എഴുതിയിട്ടുണ്ട്. അവിടെ വെച്ച് നടക്കുന്ന യുദ്ധത്തിൽ എതിർക്രിസ്തു തോൽപ്പിക്കപ്പെടും, അവൻ്റെ സകല സൈന്യവും തോൽപ്പിക്കപ്പെടും. ഈ തോൽപ്പിക്കപ്പെടുന്ന എതിർക്രിസ്തുവിനെയും അവനോടൊപ്പം നിന്ന കള്ളപ്രവാചകനെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിലേക്ക്, നരകത്തിലേക്ക് തള്ളിക്കളയും. സാത്താനെ അപ്പോഴും തള്ളിക്കളയത്തില്ല. സാത്താനെ അഗാധ കൂപത്തിൽ 1000 ബന്ധനസ്ഥിലാക്കും. 1000 യേശുക്രിസ്തു യെരുശലേം തലസ്ഥാനമാക്കി ഈ ലോകത്തെ ഭരിക്കും. ഈ 1000 ശേഷം ഈ ലൂസിഫറിനെ, ഈ കെരൂബിനെ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടുകയും അന്ന് ഭൂമിയിൽ ശേഷിക്കുന്ന ജാതികളെ ഒരുമിച്ച് ചേർത്ത് ദൈവത്തോട് ഒന്നും കൂടി എതിർപ്പെടും. അവിടെ വെച്ചിട്ട് നമ്മളിത് വായിക്കുന്നത് വെളിപ്പാട് 19, 20, 21 അധ്യായം. ഞാൻ വാക്യങ്ങൾ വായിക്കുന്നില്ല, അധ്യായങ്ങൾ പറഞ്ഞു തരുന്നു, നമുക്കത് റെഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സാത്താനെ, അവനോട് കൂടിയിട്ടുള്ള ജാതികളെ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരാം, എവിടെ നിന്നാണ് ജാതികളിൽ നിന്ന് സംശയം വരാം? യേശുക്രിസ്തു ലോകത്തെ ഭരിക്കുമ്പോൾ ജാതികൾ എവിടെയാണ്? ഞാൻ അത് ഒന്ന് ഷോർട്ടാക്കി പറയാം. ഇസ്രായേലിനെ എതിർക്രിസ്തു എതിർക്കുമ്പോൾ പല രാജ്യങ്ങളും ഇസ്രായേലിനോട് എതിർക്കും. പക്ഷേ
എതിർക്കുന്ന അനേക രാജ്യങ്ങളുണ്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും കാണും. ഈ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ സഹായിക്കുന്ന ആളുകളെ മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. ഈ ചെറിയവനോട് കരുണ കാണിക്കുന്ന വ്യക്തികൾക്ക് ദൈവം അവരെ ഈ 1000 വർഷ ഭരണത്തിലോട്ട് ദൈവം അവരെ പ്രവേശിപ്പിക്കും. അവരാണ് ജാതികൾ. അവർക്ക് യെരുശലേമിൽ സ്ഥാനമില്ല, അവർ യെരുശലേമിന് പുറത്തായിരിക്കും. ഇത് എഴുതിയിരിക്കുന്നത് സക്കരിയാവ് 14-ാം അധ്യായത്തിലാണ്. ഈ ജാതികൾ വർഷം തോറും യഹോവയുടെ സന്നിധിയിൽ ഉത്സവം ആചരിപ്പാൻ കൂടി വരണം എന്നൊരു കണ്ടീഷൻ അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ജാതികളെ സതൻ വശീകരിച്ചിട്ട് അവർ വീണ്ടും യുദ്ധം ചെയ്യുകയും സ്വർഗത്തിന് തീയിറങ്ങി അവർ എന്നേക്കുമായി ഇല്ലാതാവുകയും ചെയ്യും. അതിനുശേഷമാണ് ഈ കെരൂബനെ, കെരൂബന് അവസാനമില്ല, കെരൂബന് നമ്മളെപ്പോലെ മർത്യ ശരീരമല്ല, സ്വർഗീയ ശരീരമാണ്. അതുകൊണ്ട് അവൻ അവസാനമില്ല. ഈ കെരൂബനെ നിത്യനരകത്തിലേക്ക് ആക്കി മാറ്റും. ഇതാണ് ഞാൻ ആദ്യം വായിച്ചത്, പാതാളത്തിൻ്റെ അടിയിലേക്ക് വീഴും എന്ന് യെശയ്യാപ്രവചനം 14-ാം അധ്യായത്തിൽ ആദ്യം വായിച്ചത്. ഇത് ഇനി സംഭവിക്കാനിരിക്കുന്ന സംഭവമാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ലൂസിഫർ എന്ന സാത്താൻ്റെ അവസാനം ബൈബിൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആരാണ് സാത്താൻ? സാത്താൻ്റെ ഉത്ഭവം എങ്ങനെ? അവൻ എന്തുകൊണ്ട് മനുഷ്യരോട് ചതിവ് കാണിക്കുന്നു? അവൻ എങ്ങനെയാണ് സാത്താനായിട്ട് മാറിയത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. സാത്താൻ്റെ അവസാനം ഇങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട പാഠം എന്താന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ഈ ലോകത്തെ നമ്മൾ സ്നേഹിച്ചാൽ, അവിടെ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുതെന്ന് പറയേണ്ട കാര്യം ഇതാണ്, നമ്മൾ അവനോടുകൂടെ ഉടമ്പടിയിലോട്ട് ഏർപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യേശുക്രിസ്തുവിന് പറഞ്ഞ കാര്യം എന്താ? വീണ എന്നെ നമസ്കരിച്ച ഇതൊക്കെ നിങ്ങൾക്ക് തരാം. കാരണം സാത്താൻ അവകാശം പറയുന്നതാണ്, അവന് ഭൂമി അവകാശം പറയാൻ സാധിക്കത്തില്ല. അവന് ഈ കോസ്മോസിന് അവകാശം പറയാൻ സാധിക്കും, കാരണം അവൻ അതിനെ ഹവ്വയെ ഉപായത്താൽ ചതിച്ച് മനുഷ്യവർഗത്തെ പാപത്തിൽ വീഴ്ത്തിക്കളഞ്ഞു. അങ്ങനെയെങ്കിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം എന്താ ചെയ്യേണ്ടത്? സാത്താൻ ആരെന്ന് മനസ്സിലാക്കി അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണം. അതാണ് നാം ചെയ്യേണ്ടത്. ലോകത്തെയും ലോകത്തിലുള്ളതിനെ സ്നേഹിക്കരുത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആശയം ഇതാണ്. കാരണം അവകാശം പറയുന്നവനുമായിട്ട് നമുക്കൊരു ഉടമ്പടി പാടില്ല. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികരല്ല എന്ന് യേശുക്രിസ്തു ശിഷ്യന്മാരെ ചൂണ്ടി പറഞ്ഞതിൻ്റെ ആത്മീകാർത്ഥം ഇതാണ്. ഇത് ഗ്രഹിച്ചാൽ നമുക്ക് കൂടുതൽ ഈ ലോകത്തോട് വേർപെട്ട് ജീവിക്കുവാൻ സാധ്യമായിത്തീരും. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരും സഹായിക്കുമാറാകട്ടെ. ഞാൻ ഈ വിഷയം ഒന്ന് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ സംശയങ്ങൾ കാണും. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ആയ ബൈബിൾ ഗീക്സിൽ ആ ഈ വീഡിയോയുടെ താഴെ കമൻസിൽ ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി തരുന്നതായിരിക്കും. ഇതിൻ്റെ അടുത്തൊരു ഭാഗമായിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സർവ്വലോകം ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുമ്പോൾ ഈ ലോകത്തിന് ഒരു അവസാനം ഉണ്ട് എന്ന് മനസ്സിലാക്കി സത്യദൈവത്തിലേക്ക് നമുക്ക് അടുത്തു വരാം, ദൈവത്തോട് ചേർന്ന് നിൽക്കാം. നമുക്ക് വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയൻ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് വെറും കെരൂവായിരിക്കുന്ന, വെറും ഒരു ദൂതനായിരിക്കുന്ന സാത്താനെയും അവൻ്റെ തന്ത്രങ്ങളെ ഭയപ്പെടാതെ ശങ്കിക്കാതെ കർത്താവിനെ കണ്ടുകൊണ്ട് കർത്താവിനെ പിൻപറ്റാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.